إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها عافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها عافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു ഓരോരുത്തരുടെയും മനസ്സുകളും എല്ലാം അറിയുന്ന ഉന്നതനായ അല്ലാഹുവാണ്. അല്ലാഹു എല്ലാവർക്കും അല്ലാഹു എല്ലാവിധേനയും എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പത്തിലാക്കി നൽകട്ടെ. ഒരുപാട് ആളുകൾ പരീക്ഷയിൽ മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കാൻ, അതുപോലെ തന്നെ ശ്വാസം മുട്ട് മാറിക്കിട്ടാൻ, മുറാദുകൾ ഹാസിലാകാൻ, രോഗങ്ങൾ ശമനമാകാൻ, മക്കൾക്ക് ജോലി തരപ്പെടുത്താൻ, അതുപോലെ ധാരാളം കാര്യങ്ങൾ അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലങ്ങൾ നൽകട്ടെ. ശ്വാസം മുട്ട് മാറാൻ, ആഖിബത്ത് നന്നാകാൻ, ഭർത്താവിന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, ഭർത്താവിന്റെ തൊഴിലിൽ ബർക്കത്തുണ്ടാകാൻ, ഉംറയ്ക്ക് പോകാൻ, ഹജ്ജിന് പോകാൻ, അതുപോലെ ധാരാളം കാര്യങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ട്. അല്ലാഹു മുഅ്മിനീങ്ങളെ ആരും നിരാശപ്പെടേണ്ടതില്ല. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുള്ളത് ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ്. ഓ ആളുകളെ, ഓ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകല്ലേ. അല്ലാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ വിഷമങ്ങൾ അല്ലാഹുവിനോട് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നാം ചൊല്ലിയ ദിക്റും സ്വലാത്തും ഖിറാഅത്തുകളുമൊക്കെ റബ്ബിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അല്ലാഹുവിനോട് കരങ്ങൾ ഉയർത്താം. അല്ലാഹു തആല ഖായിബാക്കു ഇല്ല, അല്ലാഹു നീ ഖായിബാക്കല്ല. അല്ലാഹ്
ഇവിടെ ഓരക്കാരെല്ലാമാണോ എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ടോ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ രോഗികളാണ് തമ്പുരാനെ, രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം നീ ദൂരീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾക്കെല്ലാം നീ പരിഹാരം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റിത്തരണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാഹ്. ഞങ്ങൾ ഇറങ്ങിത്തിരിച്ച മുഴുവൻ കാര്യങ്ങൾക്കും നീ വിജയം കാണിച്ചു തരണേ തമ്പുരാനെ. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ റഹ്മാനേ നിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് പങ്കെടുക്കുന്നവരാണ് അല്ലാഹ്. അവർക്കിതിലൂടെ ലഭിക്കാനുള്ളത് നിന്റെ തൃപ്തിയാണ്, നിന്നിൽ നിന്നുള്ള സഹായമാണ്. ഒരുപാട് ആളുകൾ രോഗികളാണ് റഹ്മാനെ, പല വിധേനയുള്ള രോഗങ്ങളുള്ളവരുണ്ട്. ആ രോഗങ്ങളെല്ലാം കൊടുക്കുന്നവൻ നീയാണ്. നീ വിചാരിക്കാതെ ഈ ലോകത്ത് ഒരു രോഗത്തിനും ശമനം ലഭിക്കുകയില്ല. അല്ലാ, പെട്ടെന്നുള്ള ശമനം, ആജിലായ ശമനം, കാമിലായ പൂർണ്ണമായ ശമനം അല്ലാഹുവേ മുഴുവൻ ആളുകൾക്കും നീ നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്കും നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഖൈറ് നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്, നിഅമത്തുകൾ ധാരാളം വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ തമ്പുരാനെ, മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഹൃദയങ്ങളിലുള്ള ഉദ്ദേശങ്ങൾ നീ കാണുന്നുണ്ട്, നീ അറിയുന്നുണ്ട്, നീ മനസ്സിലാക്കുന്നുണ്ട് റബ്ബേ. അല്ലാഹ് പെട്ടെന്ന് തന്നെ എല്ലാം നീ സാധിപ്പിച്ചു കൊടുത്തു, നീ സഹായിക്കണേ അല്ലാഹ്. കടങ്ങളുള്ള ധാരാളം ആളുകളുണ്ട് റഹ്മാനെ, കടങ്ങൾ വീട്ടിൽ കൊടുക്കണേ അല്ലാഹ്, അതിനുള്ള വഴികൾ കാണിക്കണേ അല്ലാഹ്. അല്ലാഹുവേ നിന്റെ അടുക്കലാണ് എല്ലാം ഉള്ളത് തമ്പുരാനെ, ഖജനാവ് മുഴുവനും നിന്റെ അടുക്കലാണ് അല്ലാഹ്. അല്ലാഹുവേ ആവശ്യാനുസരണം ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകണേ അല്ലാഹ്. ഞങ്ങളാരെയും നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ധാരാളം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാം ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. ആ പൊന്നാര നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്. നബിത്തങ്ങളുടെ ജിവാറിൽ എത്തിക്കണേ അല്ലാഹ്, അവിടുത്തെ ശഫാഅത്തിൽ പെടുത്തണേ അല്ലാഹ്, അവിടുത്തെ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാഹ്. അവിടുത്തെ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കാണിച്ചു തരണേ അല്ലാഹ്. അല്ലാഹ് ഞങ്ങളെ എല്ലാ മേഖലയിലും നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളെ ഒരു മേഖലയിലും നീ പരാജയപ്പെടുത്തല്ല അല്ലാഹ്, ഞങ്ങളെ നിരാശപ്പെടുത്തല്ല അല്ലാഹ്. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് അല്ലാഹുവേ, അവർക്ക് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള തടസ്സങ്ങളെല്ലാം തട്ടി നീക്കണേ അല്ലാഹ്. കണ്ണേറുകാരുടെ കണ്ണേറുകൾ എല്ലാം നീ ദൂരത്താക്കണേ അല്ലാഹ്, തട്ടി നീക്കണേ അല്ലാഹ്. സാഹിര്യങ്ങളുടെ സിഹ്റിനെ നീ ബാത്തിലാക്കി കളയണേ അല്ലാഹ്. ഹസദീങ്ങളുടെ ഹസദിനെ നീ നിഷ്ഫലമാക്കി കളയണേ അല്ലാഹ്.
മാക്കിരീങ്ങളുടെ മക്കറിനെ നീ അവരിലേക്ക് തന്നെ മടക്കണേ അല്ലാ. അല്ലാഹുവേ മുഫ്തിനീങ്ങളുടെ ഫിത്നയെ നീ നിഷ്ഫലമാക്കി കളയണേ അല്ലാ. എല്ലാ ശർറുകളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ, അതിനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുത്തവരെ ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ അല്ലാ. നീ ആരുടെ മുമ്പിലും ഞങ്ങളെ നീ ഫളീഹത്തിലാക്കല്ല, മോശക്കാരാക്കല്ല അല്ലാ. അല്ലാഹുവേ തമ്പുരാനേ, ഞങ്ങളെ നീ അപകടങ്ങൾ അത്യാഹിതങ്ങളിൽ പെടുത്തല്ല അല്ലാ. ആപത്ത് മുസീബത്തുകളിൽ പെടുത്തല്ല അല്ലാ. ഞങ്ങളിതാ റഹ്മാനെ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചു തമ്പുരാനെ. അല്ലാഹുവേ എല്ലാ വിധേനയും ഖൈറും ബറക്കത്തും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷങ്ങളും കളിയാടുന്ന ഒരു വർഷമാക്കി ഞങ്ങളുടെ ഈ വർഷത്തെ നീ മാറ്റിത്തരണേ അല്ലാ. ഈ വർഷത്തിൽ ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചെല്ലാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും മനസ്സും നൽകണേ തമ്പുരാനെ. ജീവിതത്തിൽ അല്ലാഹുവേ ധാരാളം പാവങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങളെ പാവങ്ങൾ ചെയ്ത കാരണമായി ഞങ്ങൾ ആരെയും നീ ശിക്ഷിക്കല്ല അല്ലാ. ചെയ്ത പാവങ്ങളെല്ലാം നിന്റെ അടുക്കൽ ഏറ്റുപറഞ്ഞു ഞങ്ങൾ പാവം ഭോജനം തേടുന്നു. ഞങ്ങൾ പൊറുക്കലിനെ ചോദിക്കുന്നു തമ്പുരാനെ. പാവങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെല്ലാം നീ ഇഖ്ലാസ് ഉള്ളവരാക്കണേ അല്ലാ. നിഷ്കളങ്കത ഉള്ളവരാക്കണേ അല്ലാ. ഇബാദത്തുകൾ നിഷ്കളങ്കത നൽകണേ അല്ലാ. നിസ്കരിക്കാത്ത ആരെങ്കിലും ഞങ്ങളുടെ മജ്ലിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ തമ്പുരാനെ നിസ്കാരം മുറപോലെ നിർവഹിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഈ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാ. ഈ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. എല്ലാവരും എല്ലാ ദുആകളിലും എല്ലാവരും ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് എൻ്റെ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനകളിലെല്ലാം ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് ഓരോരുത്തരെയും ഓർത്ത് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഓർമ്മയ്ക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരട്ടെ. മജ്ലിസിന് വേണ്ടി സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.